Hi friends, welcome back to our YouTube channel. Pacha Chanagate, Vellina, Alangila, Pacha Chanagatoda Tulyamite Nilkuna, Athraim powerful Idolauru, Jaiva Salariana either. Pacha Chanagatine, Ade smellum, Ade color anacondo. Idundagam Valare the Gilpoana, Namala, Namada Vitil in the Vetti Kalena, Shimako Neutalo, Shimako Neude, Ilagal Vujana Namali Slaritayarakana. Nitrogen rich Idola, Uru Adiboli, zero cost Valavanid. Either dilute is schedule Kurishu Uduanangila, Istambola Villa Undaim, Adbola than Ne, Ilagal Talichu Uduanangila, or the Retrilla Pranical de Shellu, but the Undo numbered schedule Undatula. Apoizanganiana Tayarakana Namkunoka. Is the end Kurche, Shimako Nede, Ilagal Edduan to Chiriana, Tundakam Valare the Ilpana, Adine. ഈ ഇലകളും കുറച്ച് വെള്ളവും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ട മുതൽക്കേ തന്നെ ശീമക്കൊന്നയുടെ ഇല ചെടികളുടെ ചുവട്ടിലും പച്ചക്കറി ചെടികളുടെയൊക്കെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ തെങ്ങിന്റെയും അതേപോലെയുള്ള മരങ്ങളുടെയൊക്കെ ചുവട്ടിൽ നല്ല അടിപൊളി നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളമായിട്ട് ഈ ശീമക്കൊന്നയുടെ ഇല ഉപയോഗിക്കാറുണ്ട് അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വളമായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ അതിന്റെ പവർ വളരെ അധികം കൂടുന്നുണ്ട് അപ്പോൾ ഈ ഇലകളൊക്കെ നമുക്ക് ഈ തണ്ടിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ അടർത്തി എടുക്കാം ഇനി നമുക്ക് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഈ ഇലകൾ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് വേണമെങ്കിൽ ശർക്കര ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഞാൻ ഇപ്പോ ചേർത്ത് കൊടുക്കുന്നില്ല ഇനി ഇപ്പോ ഇത് കവർ ചെയ്തിട്ട് എവിടെയെങ്കിലും തണലുള്ള ഒരു സ്ഥലത്തേക്ക് നമുക്ക് അങ്ങ് മാറ്റി വെക്കാം എൻ്റെ കയ്യിൽ ഞാൻ ഒരു ഗ്രോ ബാഗ് ഉണ്ടായിരുന്നു ഞാൻ അത് വെച്ചാണ് ഇത് കവർ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ അടപ്പുകൾ ഈ പാത്രത്തിനുണ്ടെങ്കിൽ അത് വെച്ച് അടയ്ക്കാം അല്ലെങ്കിൽ ചാക്കോ മറ്റോ ഉപയോഗിച്ച് അടച്ചു വെക്കാം പത്ത് ദിവസത്തിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്ക് ലഭിക്കുന്നതാണ് പച്ചച്ചാണകം കലക്കിയതിൻ്റെ അതേ സ്മെല്ലാണ് ഇതിന് നമ്മൾ കുറച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്താണ് ചെടികൾക്ക് ഉപയോഗിക്കുന്നത് അതായത് ഇതേപോലെ കുറച്ച് നമ്മൾ ഈ ബക്കറ്റിലേക്ക് എടുക്കുകയാണ് എന്നിട്ട് അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം രണ്ടാഴ്ച കൂടുമ്പോൾ ഇതേപോലെ ചെയ്തു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് ഇത് ഇത്രയും വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കളർ കൊണ്ട് നല്ല പവർഫുൾ ആണിത് വെള്ളം ചേർക്കാതെ ഡയറക്റ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല അപ്പോൾ നമുക്കിത് നമ്മുടെ പച്ചക്കറി ചെടികൾക്കും ഇതേപോലെ കറിവേപ്പിനൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഇത് ചുവട്ടിൽ ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഇലകളിലും തണ്ടിലും ഒക്കെ ഇത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രാണികളുടെയും ഈ ചെടികളെ ആക്രമിക്കുന്ന ജീവികളുടെ ഒന്നും ശല്യം ഉണ്ടാകുന്നില്ല കാരണം അതുപോലത്തെ ഒരു രൂക്ഷ ഗന്ധമാണ് ഇതിനുള്ളത് ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്ലറിയാണ് ഇതുണ്ടാക്കാനും വളരെയധികം എളുപ്പമാണല്ലോ അപ്പോൾ ശീമക്കൊന്നയുടെ ഇലകൾ നിങ്ങൾ എവിടെ കണ്ടാലും അത് വിടരുത് ഇതേപോലെ സ്ലറി ഉണ്ടാക്കി നിങ്ങളുടെ ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും അതുപോലെ തന്നെ ചേനയ്ക്കും ചേമ്പിനും എല്ലാത്തിനും ഇത് വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വളമാണ് ചേനയും ചേമ്പും ഒക്കെ നന്നായിട്ട് കായ്ക്കാൻ ഇത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു സീറോ കോസ്റ്റ് വളം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ അതോടൊപ്പം നമ്മൾ ഈ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ബാക്കി വരുന്ന ആ ഇലകളുടെ വേസ്റ്റ് ഉണ്ടല്ലോ ആ വേസ്റ്റ് നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗിൽ ചട്ടികളിലൊക്കെയുള്ള ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് അതും നല്ല അടിപൊളി വളമാണ് എല്ലാ തരം പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് ഇത് നമ്മുടെ കുറച്ച് കൂർക്കയാണ് നല്ല അടിപൊളിയായിട്ട് കൂർക്ക എല്ലാം വളർന്നു വരുന്നുണ്ട് ഇത് 4 ഗ്രോ ബാഗിലാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇതെല്ലാം നന്നായിട്ട് കായ്ക്കാനായിട്ട് നമുക്ക് ഈ ഒരു വളം ചേർത്ത് കൊടുക്കാം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് അതോടൊപ്പം നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനായി ബെൽ ഐക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ മതി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും നല്ല അടിപൊളി വീഡിയോസുമായി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ